മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം മുസ്ലിം ലീഗിന് നൽകുന്നത് പരിധിയില്ലാത്ത ആത്മവിശ്വാസമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മുൻപൊന്നുമില്ലാത്ത രീതിയിൽ വലിയ വിമർശനങ്ങളും പ്രതിസന്ധികളുമാണ് മുസ്ലിം ലീഗ് നേരിട്ടത്. ലീഗും സമസ്തയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, എക്കാലവും ലീഗിൻ്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ സമസ്തയുടെ വോട്ടുകൾ ലീഗിന് ലഭിക്കാതെ ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന പ്രചാരണം, അത് മുതലെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് നേടുവാൻ വേണ്ടി പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവിനെ തന്നെ ലീഗിനെതിരെ രംഗത്ത് ഇറക്കിയിട്ടുള്ള LDFൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം, ഇതിനെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ലീഗ് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ലീഗ് രണ്ട് നേട്ടങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നേടിയിരിക്കുന്നത്. ഒന്ന്, സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലീഗ് അതേ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ പ്രശ്നത്തിലെടുത്ത നിലപാട് അത് ജനങ്ങൾ അംഗീകരിക്കുന്നതാണെന്ന് ലീഗ് തെളിയിക്കുകയാണ്. രണ്ടാമതായി, ലീഗിൻ്റെ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ചയും വരുത്താൻ ഈ പ്രചരണങ്ങൾ കൊണ്ടാവില്ല എന്ന് ലീഗ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വീണ്ടും തെളിയിക്കുകയാണ്. മലപ്പുറത്ത് 300,000-ലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ഈ ടീം ഒന്നിച്ചു നേടി. പൊന്നാനിയിൽ 240,000 വോട്ടുകളുടെ, അതായത് രണ്ടിടത്തും റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഇതുതന്നെ ലീഗിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ്. ഇപ്പോൾ കൈക്കൊണ്ട നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നിലപാടുകളിൽ മാറ്റം വരുത്താതെ അതേ സാഹചര്യത്തിൽ തുടരാൻ ലീഗിന് ഈ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ലീഗിനെ സംബന്ധിച്ച് മലപ്പുറത്തെയും പൊന്നാനിയിലെയും മിന്നും ജയങ്ങൾ നൽകുന്ന ആത്മവിശ്വാസം സമാനതകളില്ലാത്തതാണ്, ഏറെ വലുതാണ്. അതേസമയം ഇടതുപക്ഷത്തിനാകട്ടെ ആശങ്കപ്പെടാനും ചർച്ച ചെയ്യാനും തിരുത്തുവാനും ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട് താനും.